ഹലോ, ഇതാ ചെറിയൊരു ഇടിവെട്ടുണ്ട്, നല്ല മഴക്കാറുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ ഒരു കസ്റ്റമറിൻ്റെ അടുത്ത് നമ്മൾ കുറച്ച് പ്ലാൻസ് എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എനിക്ക് അവിടെ നിന്ന് കുറേ പ്ലാൻസ് ഫ്രീ കിട്ടി. ലോട്ടസ് ട്യൂബേഴ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് പോയത്. പക്ഷേ ലോട്ടസ് ട്യൂബേഴ്സ് എനിക്കത്ര ഹെൽത്തി ആയിട്ട് തോന്നിയില്ല. പക്ഷേ ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരുപാട് വില കൂടിയ ചെടികൾ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടി. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നത്. അതിനുമുമ്പ് നമുക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ, അതായത് ദീപാവലി ഓഫർ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു രണ്ട് പേർക്ക്, കമൻസ് ഇടുന്ന രണ്ട് പേർക്ക്, ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന രണ്ട് പേർക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാമെന്ന്. അപ്പോൾ അത് മൂന്ന് പേർക്കായിട്ട് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാരണം വേറൊരാൾ കൂടി ഒത്തിരി ലൈക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇനി അയാളെ നിരാശപ്പെടുത്തണ്ട, എനിക്ക് അങ്ങനെയൊക്കെ സങ്കടമാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ആ മൂന്ന് പേർക്കും കൊടുക്കുന്നുണ്ട്. രണ്ട് പേരെ നിന്നിൽ തന്നെ കോൺടാക്ട് ചെയ്തു, നമ്മൾ കമൻറ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ആ വീഡിയോൻ്റെ. അപ്പോൾ കോൺടാക്ട് ചെയ്തിട്ട് രണ്ടുപേരും അഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. ഇനി ഹരി സോൺ എന്ന് പറഞ്ഞിട്ടുള്ളത്, ഒരു ഹരി എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ആ ഹരി തന്നെയാണോ എന്ന് അറിയില്ല. ഹരി മെസ്സേജ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അഡ്രസ്സ് ഇട്ടോളൂട്ടോ. ഹരിയുടെ അഡ്രസ്സ് എൻ്റെ അടുത്ത് ഉണ്ടെന്ന് തോന്നുന്നു, എൻ്റെ കസ്റ്റമർ തന്നെയാണ്. അപ്പോൾ ആ ഹരി തന്നെയാണെന്ന് ഉറപ്പിക്കണം നമുക്ക്. അപ്പോൾ അതുകൊണ്ട് ഹരി മെസ്സേജ് അയക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. എനിക്ക് എന്തൊക്കെ പ്ലാൻസാണ് ഇന്ന് ഫ്രീ കിട്ടിയിരിക്കുന്നത്, പിന്നെ അവിടെ കണ്ട പ്ലാൻസ്, അതൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നേരെ വീഡിയോയിലോട്ട് പോവാം. കുറച്ച് മൈക്രോ ബൗൾ ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു രാധ എന്ന് പറഞ്ഞ അവരുടെ കസ്റ്റമറെ നമ്മൾ വീട്ടിലോട്ട് വിളിച്ചത്. അപ്പോൾ അതിന് മുമ്പ് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലെ കുറേ ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്, ഇനി ഇത് ഈ വഴി വരികയാണെങ്കിൽ കയറാം. ഒരു മാസമായിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട് വരിക. അപ്പോൾ ഒത്തിരി പ്ലാന്റ്സ് ഫ്രീ ആയിട്ട് തരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിലുള്ള ലോട്ടസുകൾ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഞാനത് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ലോട്ടസ് ഇപ്പോൾ തൽക്കാലത്തേക്ക് വേണ്ട, ഇനി എപ്പോഴെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയാമെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒത്തിരി ഫ്രീ പ്ലാന്റ്സ് തന്നു കേട്ടോ. അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ചകളാണ് കേട്ടോ, കുറേ ഇൻഡോർ പ്ലാന്റ്സ്, പിന്നെ കുറേ ഓർക്കിഡ് കളക്ഷൻ. ഈ ഒരു പ്ലാന്റൊക്കെ കണ്ടു, നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. പിന്നെ ഇവർ ഫാമിലി ആയിട്ട് വിദേശത്തായിരുന്നു, അപ്പോൾ അതുകൊണ്ട് തന്നെ കെയറിങ് അത്ര അങ്ങോട്ട് ചെയ്യാൻ പറ്റുന്നില്ല. എപ്പോഴും ഓർക്കിഡ്സിനാകുമ്പോൾ വലിയ കെയറിങ് ആവശ്യമില്ലാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് നല്ല ഹെൽത്തി ആയിട്ട്, എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ പിന്നെ കുറേ സ്റ്റാൻഡുകളൊക്കെ അവിടെ റെഡിയാക്കി വെക്കുന്നുണ്ടായിരുന്നു പ്ലാന്റ്സൊക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം നല്ല നല്ല പേരുകളൊക്കെയാണല്ലോ ഈ ഓർക്കിഡ്സിനൊക്കെ. പക്ഷേ എനിക്കിതിനെക്കുറിച്ചൊന്നും വലിയ ഐഡിയ ഇല്ല, ക്രേസും ഇല്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഓർക്കിഡ്സൊക്കെ തൊടുന്നത് പോലും എൻ്റെ ലൈഫിൽ, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ. അപ്പോൾ നമ്മൾ ലോട്ടസ് പോലെ തന്നെ പെട്ടെന്ന് കളക്ഷൻ തുടങ്ങിയിട്ട് പെട്ടെന്ന് സെയിൽ തുടങ്ങിയതാണ്. ഇനി ഓർക്കിഡ്സിൻ്റെ പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് ഓർക്കിഡിൻ്റെ സെയിൽ തുടങ്ങിയിരിക്കൂടെ എന്ന്. ഇപ്പോൾ നല്ല ട്രെൻഡിങ്ങിൽ നിൽക്കുന്നുണ്ട്, നമുക്ക് ശ്രമിക്കാം. നല്ല റേറ്റാണല്ലോ ഇതിന്, മിക്കതിലും നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ് അതൊക്കെ ഓക്കെ ആവും അറിയില്ല, നമുക്ക് ചുമ്മാ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം ഓർക്കിഡ്സിൻ്റെ സെയിലും. അപ്പോൾ നല്ല നല്ല വെറൈറ്റികൾ കൊണ്ടുവരാൻ നോക്കട്ടെ. കുറേ പേര് എൻ്റെ അടുത്ത് അങ്ങനെ ചോദിച്ചിട്ടുണ്ട് സെയിൽ ചെയ്യൂ, നല്ല പ്ലാന്റ്സ് അയച്ചു തന്നാൽ സെയിൽ ചെയ്ത് തരും, അങ്ങനെ കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ശ്രമിക്കാം. പിന്നെ ഓരോ പ്ലാന്റ്സിലോട്ട് പോകാട്ടോ. ഇനി നമ്മളെവിടെയും കാണാത്ത കുറേ വെറൈറ്റി പ്ലാന്റ്സുകൾ ഇവിടെ കാണാൻ സാധിച്ചു കേട്ടോ. മെയിനായിട്ട് ഫിലോഡെൻഡ്രോൺ കളക്ഷനാണ് ഇവിടുത്തെ എടുത്തു പറയേണ്ട ആൾക്കാർ. അപ്പോൾ അതിൻ്റെ കുറേ കുറേ വെറൈറ്റീസ് എനിക്കിവിടെ കാണാൻ സാധിച്ചു. ഇതെല്ലാം അതിൻ്റെ പല വെറൈറ്റീസാണ്. ഇതൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ചെടികളല്ലാതെ വ്യത്യസ്തമായ പല വെറൈറ്റീസ്, അതും നല്ല റേറ്റ് കൂടിയ വെറൈറ്റീസ് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാ ഈ ഒരു പ്ലാന്റ് കണ്ടപ്പോൾ തന്നെ എൻ്റെ കണ്ണുകൾ ഉടുക്കി എന്ന് തന്നെ പറയാം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് വേണ്ടി ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു സൈഡിൽ, അവിടെ ഈ ഒരു പ്ലാന്റ് വലിയ ഗവക്ക് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി കേട്ടോ, ഞാൻ മനസ്സിൽ ആഗ്രഹിച്ചു ആ ഒരു പ്ലാന്റ്. പിന്നെ ഇതാ ഈ ഒരു ചെമ്പരത്തി, സാധാ നോർമലായിട്ട് നമ്മൾ കാണുന്ന വെറൈറ്റീസ് അല്ല, എല്ലാം ഡിഫറെൻ്റാണ്. പിന്നെ ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡ് വെറൈറ്റീസ്, ഇതൊക്കെ സെറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ. വെരിക്കേറ്റഡ് ചെമ്പരത്തി, ഇതൊക്കെ നോർമൽ ടൈപ്പാണ്. ഇത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു ആദ്യമൊക്കെ, ഇപ്പോൾ വലിയ കെയറൊന്നും കൊടുക്കാത്തതുകൊണ്ട്. നമ്മുടെ താമരകളൊക്കെ അവിടെ നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്, സെറ്റായി വരുന്നേ ഉള്ളൂ. ആദ്യ നാളായിട്ടുള്ള ഞങ്ങൾ നമ്മൾ പരിചയപ്പെട്ടിട്ട്. അപ്പോൾ ചെടികൾ ഞാൻ നോക്കുമെന്ന് ഉള്ള വിശ്വാസത്തിലാണ് കേട്ടോ എനിക്ക് തരുന്നത്. അപ്പോൾ കുറേ തന്നിട്ടുണ്ട്, അത് കാണിക്കാം. അതാ ഈ ഒരു ടൈപ്പ് അഡീനിയം പ്ലാന്റ്സ്, അഡീനിയത്തിൽ ഫ്ലവർ അതുമാത്രമേ കണ്ടുള്ളൂ, എല്ലാ വെറൈറ്റീസാണ് തോന്നുന്നുണ്ട് നിൽക്കുന്നത്. പിന്നെ ഞാൻ കണ്ട വ്യത്യസ്തമായ ചെടി, ഒരുപാട് സബ്സ്ക്രൈബേഴ്സിൻ്റെയും പ്ലാൻ ലവേഴ്സിൻ്റെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. എവിടെയും കാണാത്ത കുറച്ച് വെറൈറ്റി പ്ലാന്റ്സ് എനിക്കിവിടെ കാണാൻ സാധിച്ചു കേട്ടോ. അതിൽ മെയിനായിട്ടുള്ളത് ഈ ഒരു ടൈപ്പ് പ്ലാന്റ്സാണ്.
ഈ ഒരു ടൈപ്പ് വെരിക്കേറ്റഡ് ആയിട്ടുള്ള മോൺസ്റ്റർ പ്ലാന്റ്, മോൺസ്റ്റർ അല്ലാന്ന് തോന്നുന്നു, എനിക്ക് ഇതിൻ്റെ പേരറിയില്ല, പേരറിയുന്നൊരു പറയാം. വെരിക്കേറ്റഡ് പ്ലാന്റ്സിൻ്റെ ഒത്തിരി കളക്ഷൻ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പറ്റുകയാണെങ്കിൽ പറിച്ചെടുത്തോളൂ എന്ന് പറഞ്ഞ് ഞാൻ, പിന്നെ അത് അതിൻ്റെ ഒരു ഭംഗി കളയണ്ട, അത് പറിച്ച് വലിച്ച് പറിച്ച് കഴിയുമ്പോൾ അവിടെ ആ നിൽക്കുന്നൊരു ഭംഗി പോവും, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. പിന്നെ ഇത് ഈ ഒരു ടൈപ്പ് പ്ലാന്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെയൊക്കെ പലതിൻ്റെയും കട്ടിങ്സും ഒക്കെ എനിക്ക് തന്നിട്ടുണ്ട്. ഇതെൻ്റെ അടുത്തുണ്ട് ഓൾറെഡി, ഇതിപ്പോൾ നല്ല ഹൈറ്റിൽ നിൽക്കുന്നുണ്ട്. എൻ്റെ ഇത് അത്ര അങ്ങോട്ട് ബുഷിയായിട്ട് വരുന്നില്ല, എന്താണെന്നറിയില്ല, വരും ചീഞ്ഞു പോവും, അതാണ് എൻ്റെ അവസ്ഥ. പിന്നെ താ ഇത് നടുക്ക് തന്നെ ഒരു വലിയ മരമുണ്ട്, മാവാണെന്ന് തോന്നുന്നു കേട്ടോ, മാവല്ല വേറെന്തോ ഒരു മരമാണ്. അപ്പോൾ അതിൽ സ്റ്റാൻഡിൽ നിറയെ പ്ലാന്റ്സിനെ ചുറ്റി വെച്ചിരിക്കുകയാണ്. ഈ വെരിഗേറ്റഡ് പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് മുകളിലോട്ട് പോകുന്നുണ്ട്. പിന്നെ ഇതാ ഈ ഒരു വെരിഗേറ്റഡ്, ഇത് കൊളോക്കേഷ്യ അല്ലേ, അത് നമ്മുടെ നമ്മുടെ നാട്ടിൻപുറത്ത് കാണുന്ന ചേമ്പി തന്നെ വെരിഗേറ്റഡ്, അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റാണ്, 500 ഉണ്ട് അതിന് റേറ്റ് കേട്ടോ. അത് റേറ്റ് കുറവിൽ കൊടുക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം, എനിക്ക് ഭയങ്കര ആഗ്രഹം അത് വേണമെന്ന്. പക്ഷെ 500 എടുത്ത് വാങ്ങിക്കാനുള്ളൊരു ഇതിലില്ല ഇപ്പോൾ, അതുകൊണ്ടാണ്. അപ്പോൾ അത് അവിടെ ഒരു ചെറിയ തൈ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു ടൈപ്പ് കലേഡിയം ഞാൻ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ, ഇങ്ങനത്തെ ഒരു കലേഡിയം. കുറച്ചുകൂടി ഡാർക്ക് കളറാണ്, എൻ്റെ ക്യാമറയിൽ ആ ഒരു ഡാർക്ക്നെസ് കിട്ടുന്നില്ല. പിന്നെ നമ്മുടെ പണ്ടത്തെ ചെടി, ഇതൊക്കെ കാണുമ്പോൾ പഴയ കുട്ടിക്കാലമൊക്കെ നമുക്ക് ഹോർമോൺ കേട്ടോ, നല്ല രസമാണ് എൻ്റെ പൂക്കൾ. അതിൻ്റെ ഹൈറ്റ് വരാത്തതാണെന്ന് തോന്നിട്ടത്, ഇത്തണ്ടതിൽ ആ ഒരു പ്ലാന്റ് ഉണ്ടായിരുന്നു കേട്ടോ. മോനും ഉണ്ട് കേട്ടോ, വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഹൈറ്റിൽ പോയിട്ടുള്ള കുറേ ചെമ്പരത്തികൾ അതും ഉണ്ടായിരുന്നു കേട്ടോ. കുറേ മരങ്ങളുണ്ടായിരുന്നു, പല ഫ്രൂട്ട് അങ്ങനത്തെ വെറൈറ്റി മരങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ ഇതുപോലെ ഉള്ള പ്ലാന്റ്സിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെയും പേരുകൾ എനിക്കറിയില്ല. ഇതൊക്കെ നല്ല ഭംഗിയിൽ ഫ്രണ്ടിൽ തന്നെ സ്റ്റാൻഡ് വെച്ചിട്ടാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് എൻ്റെ പൂക്കൾ. ഇത് മറ്റേ ഹോയ പ്ലാന്റ് ആണോ എനിക്കറിയില്ല, ചോദിച്ചില്ല കേട്ടോ ആ ടൈമിൽ. ഇത്രയാവോ ഇല്ലല്ലേ, ഇത് വേറെന്തോ പ്ലാന്റാന്ന് തോന്നുന്നു. പിന്നെ ഇത് സോസൻ അയ്യോ അങ്ങനെ എന്തോ അല്ലേ എൻ്റെ പേര്, ആ ഒരു പ്ലാന്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് മറ്റേ ബ്ലൂ വെച്ചിട്ട് എന്താണല്ലോ പേര്, പേര് മറന്നുപോയി. പല പ്ലാന്റ്സിൻ്റെ പേരുകൾ ഇപ്പോൾ ലോട്ടസിൻ്റെ പ്ലാന്റ്സിൻ്റെ പേര് പഠിച്ചപ്പോൾ ഇതൊക്കെ മറന്നുപോയി. ഇതാ ഈ ഒരു ടൈപ്പ്, ഇതൊരു സിങ്കോണിയം പ്ലാന്റ് അല്ലേ, അത് ഉണ്ടായിരുന്നു. എല്ലാം നല്ല പുഷിയായിട്ട് എത്ര വൃത്തിയായിട്ടാണ് വെച്ചിരിക്കുന്നതെന്നോ, കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്, നമുക്ക് കണ്ടു കഴിഞ്ഞാൽ കൊതി തോന്നുന്നത് പോലെ. പിന്നെ ഈ മതിലിൽ പടരുന്ന ഈ ഒരു പ്ലാന്റ്, ഇത് നല്ല ഹെൽത്തി ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം ഏരിയ കവർ ചെയ്തിട്ട് വരായിരുന്നു, ഇത് ഭയങ്കര സ്ലോ ഗ്രോത്താണ്, പക്ഷേ അവിടെ നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എന്തായാലും ചോദിക്കണമെന്ന് വിചാരിച്ചപ്പോൾ തന്നെ ഞാൻ ചോദിക്കാതെ തന്നെ കട്ടിങ്സ് എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ ആ ചേച്ചി, കുറേ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു, ഞാൻ നട്ട് വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഒത്തിരി പ്ലാന്റ്സ് ഇട്ടിട്ടുണ്ട്, മെയിനായിട്ട് മൈക്രോബൗളിൻ്റെ കുറച്ച് ലോട്ടസ് ട്യൂബേഴ്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങളുടെ ചെറിയ ചെറിയൊരു ചീയൽ പോലെ ഉണ്ട്, അപ്പോൾ അതെല്ലാം ഞാൻ തന്നെ നട്ട് വയ്ക്കുകയാണ് കേട്ടോ. അത് സെയിലിന് ഉണ്ടാവില്ല. അപ്പോൾ അതാ ഈ ഒരു പ്ലാന്റ് കണ്ടോ, ഇത് നമ്മുടെ സാധാ ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് അല്ല കണ്ടോ, ഇതിന് വേറെന്തോ പേരുണ്ട്. ഭയങ്കര ചെവിയുള്ളതും നല്ല നീളമുള്ളതും, അതിൻ്റെ വലിയൊരു കൊമ്പാണ്ട് വന്നിരിക്കുന്നത്. പിന്നെ അതിൻ്റെ പുതിയ ലീഫ് വരുന്നതിന് നല്ല റെഡ് കളർ, നല്ല വലിയ കൊമ്പാണ്, ഇങ്ങനെ എല്ലാം ഫുൾ എടുത്ത് കാണിക്കുന്നില്ല, നട്ട് വയ്ക്കണം. അപ്പോൾ പിന്നെ ഇത് പിച്ചർ പ്ലാന്റ്, പിച്ചർ പ്ലാന്റ് എന്താ ഇതാണ് അതിൻ്റെ ഫ്ലവർ, ഇരപിടിയൻ സസ്യം, അത് നമ്മൾ പണ്ടൊക്കെ പഠിച്ചിട്ടില്ലേ, ദേഹിക്കണ്ടോ അതിൻ്റെ കുറേ കൊമ്പുകൾ. അപ്പോൾ ഇത് നടാൻ അറിയുന്നവരൊന്ന് പറഞ്ഞു തരണേ എങ്ങനെയാണത്, ഞാൻ കൊമ്പുകൾ കുത്തി ഹാങ്ങിങ് പോട്ടിൽ വെക്കാമെന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്, കൊമ്പുകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് നടേണ്ടതെന്ന് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് നമുക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ്, പിന്നെ ഇത് മോൺസ്റ്റർ പോലെ തന്നെ വലിയൊരു ഷേപ്പ്. പിന്നെ ഇങ്ങനെ അതാ കുറേ നല്ല പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ, ഇതിൽ റയർ ആയിട്ടുള്ള കുറച്ചൊക്കെ ഞാൻ നട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ എത്ര ദിവസം ഇരുന്നാലും പ്രശ്നമില്ല. അപ്പോൾ ഞാൻ വലിയ പോട്ട് വാങ്ങിയിട്ട് നട്ട് വെക്കാമെന്ന് വിചാരിച്ചു, അപ്പോൾ ഇന്ന് പോട്ട്സ് വാങ്ങിയിട്ടുണ്ട്, ഇനി നട്ട് വെക്കണം. ഒത്തിരി പ്ലാന്റ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഇത് നിറയെ പ്ലാന്റ്സ് ആണ്, പല ഫിലോഡൻഡ്രോൺ പ്ലാന്റ്സ് ഉണ്ട്. ഇതേ ഇത് ഇത് നല്ല ഭംഗിയാണ്, ഇതൊക്കെ റേറ്റുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ എല്ലാം. പിന്നെ ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡ് വരുന്നത്, പിന്നെ ഇത് വെരിഗേറ്റഡ് ടൈപ്പാണ് കേട്ടോ. നമ്മൾ ഇതിൻ്റെ വെരിക്കേഷൻ അവിടെ വന്നിട്ടില്ല, നമ്മൾ നട്ട് വെയിലത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ അത് വരത്തുള്ളൂ. പിന്നെ ഇത് കണ്ടോ, ഇതൊക്കെ നല്ല നല്ല പ്ലാന്റ്സ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ലീഫിൻ്റെയൊക്കെ ഒരു ഷേപ്പ് കണ്ടോ, എന്ത് ഭംഗി, പടിപൊളി പ്ലാന്റ്സ് ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേതാ, ഇതും സിങ്കോണിയത്തിൻ്റെ തന്നെ കുറച്ച് കട്ടിയുള്ളത് കേട്ടോ ഉണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റി കിട്ടിയായിരുന്നു, അത് ഞാൻ നട്ട് വെച്ചു. പിന്നെ വേറൊരു പ്ലാന്റ് ഞാൻ കാണിച്ചിട്ടുണ്ട്, കുറേയൊക്കെ നട്ട് വെച്ചു ഞാൻ ഇന്നലെ. ഇതാ നമ്മുടെ ഈ ഒരു ഏരിയയിൽ
മതലിൻ്റെ സൈഡിൽ ഈ ഒരു പ്ലാന്റ് ഉണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ തന്നെ അവിടെ വെരിഗേഷൻ വെരിഗേറ്റഡ് ആയിട്ടുള്ളത് കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറുതേ ഉണ്ടായുള്ളൂ, കട്ടിംഗ് ഒന്നും എടുക്കാനുണ്ടായില്ല. ഇത് കണ്ടോ, ഇത് അവിടെ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ഇത് വലിയൊരു പോട്ടിലോട്ട് മാറ്റണം. തൽക്കാലത്തേക്ക് ഞാൻ മുറിച്ച് മുറിച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിൽ ഈ ഇത്ര വലിയ പോട്ടിൽ പോലും ഇത് എന്താ പറയുക തികയുന്നില്ല. പിന്നെ ഈ മതലിൽ പടരുന്ന ഈ ഒരു ഐറ്റത്തിന് തന്നെ വലുത്, അതും ഞാനിവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് പിടിച്ച് വിട്ടിട്ട്. ഇതിൻ്റെ ചെറിയ ലീഫാണ്, പക്ഷേ ഇത് ഇത്തിരി സ്ലോ ഗ്രോത്താണ്. എന്നാലും ഇത് ഇതിൻ്റെ കുഞ്ഞിലകളായതുകൊണ്ട് ഒന്ന് കവർ ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും. ഇത് ഇത് ഒരു രണ്ട് പ്രാവശ്യം വളർന്നാൽ തന്നെ ഈ മതിൽ നിറഞ്ഞു നിൽക്കും. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ് സ്നേക്ക് പ്ലാന്റ്, ഇത് നല്ല ഹൈറ്റിൽ വരും കേട്ടോ. ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. അപ്പോൾ ഇത് ഞാനൊരു പോട്ടിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട് ജസ്റ്റ്. പിന്നെ അതുപോലെ തന്നെ കുറേയൊക്കെ ഇങ്ങനെ വേര് പിടിക്കാൻ വേണ്ടി വെച്ചതാണ് ഇതാ ഈ ഒരു ടൈപ്പ്. ഇത് സിൽവറാണ് കേട്ടോ. പിന്നെ ഈ ഒരു പ്ലാന്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ആഴ്ചയിൽ നമുക്ക് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ സ്നേക്ക് പ്ലാന്റ് പോലത്തെ, അതാ സ്നേക്ക് പ്ലാന്റ് അല്ലല്ലോ, ബട്ടർഫ്ലൈ പ്ലാന്റ് പോലത്തെ ഇതൊരെണ്ണം നമുക്ക് അയച്ചു തന്നായിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ പറയാൻ മറന്നുപോയി. നല്ല രസമുണ്ട് കാണാനായിട്ട്, പിടിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോയിൽ ആർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. സെയിൽ വീഡിയോ നാളെ ഉണ്ടാവും കേട്ടോ. നാളെ നമുക്ക് നല്ലൊരു അടിപൊളി സെയിൽ വീഡിയോ ഉണ്ട്. അപ്പോൾ ഡീറ്റെയിലും കാര്യങ്ങളും അതിൽ പറയാം. അപ്പോൾ എല്ലാവർക്കും വെള്ളിയാഴ്ച 31 പേർക്ക് അയച്ചിട്ടുണ്ട്. ഇനി ഇപ്പോൾ 10 പേർ കൂടി അയക്കാനുണ്ട്. അതിനുശേഷം നാളെ നമ്മൾ എല്ലാ പാക്കിങ് കഴിഞ്ഞിട്ടായിരിക്കും സെയിൽ വീഡിയോ ഇടുന്നത്. ബാലൻസ് ഉള്ള ട്യൂബേഴ്സ് വെച്ചിട്ട് അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ആ സമയത്ത് നാളെ വൈകിട്ടത്തേക്കായിരിക്കും ആ വീഡിയോ കേട്ടോ.